നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വെള്ളരിമേട് വാട്ടർഫാൾസ് ആണ് ഗൈസ്. വരൂ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. പണി കിട്ടി, ഫ്രീ വീല് കംപ്ലൈൻ്റ് ആയി. ഇപ്പോൾ ഏകദേശം നമ്മൾ കൊല്ലംകോട് എത്തിയിട്ടുണ്ട്. പോണ വഴിക്ക് സൈക്കിൾ ഷോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നേരാക്കിയിട്ട് പോകാം ഗൈസ്. ഇപ്പോൾ സൈക്കിൾ ഷോപ്പ് എത്തിയിട്ടുണ്ട്, നമുക്ക് റെഡി ആക്കിയിട്ട് പോവാം. സൈക്കിളിൻ്റെ ബ്രേക്ക് കേബിൾ കട്ടായി, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോകാം. ഗൈസ് ഇവിടെ നിന്ന് കാണാൻ വേറെ ലെവൽ വ്യൂ ആണ് ഗൈസ്. മഴക്കാറുണ്ട്, മഴ വരില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ നിന്ന് നോക്കുക ഗൈസ്, വേറെ ലെവൽ വ്യൂ, ഫുൾ മലയും ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇവിടെ നല്ല കാറ്റുണ്ട്, കുറച്ചു നേരം നിന്നിട്ട് പോവാം. ലെറ്റ്സ് ഗോ ഗൈസ്, പോകാം. ഇനി കുറച്ച് ദൂരം തന്നെ ഉള്ളൂ ഗൈസ്, ഒരു 4 കിലോമീറ്റർ ഉള്ളൂ ഗൈസ്, അടുത്തെത്തണേ ഗൈസ്. പെയ്തത് കാരണം നല്ല ചേറാണ് ഗൈസ്. ഇനി മെല്ലെ മുന്നോട്ട് പോവാം. വൈദ്യുതി വേലിയാണ് ഗൈസ്.
സൈക്കിളെല്ലാം അവിടെ നിർത്തി ഗൈസ്. ഇനി നമുക്ക് നടന്ന് മുമ്പോട്ട് പോവാം. ഇനി അങ്ങോട്ട് ഫുള്ള് കാടാണ് ഗൈസ്. ചെറിയൊരു ഒഴുക്കെത്തി ഗൈസ്. ഇനി കൈകാല് കഴിട്ട് അങ്ങനെ പോവാം നമുക്ക്. ഇവിടെ നല്ല വഴുക്കലുണ്ട്. മെല്ലെ മുന്നോട്ട് പോകാം. അടുത്തൊരു ഒഴുക്കെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഗൈസ്. അത് കാരണം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ സെറ്റാക്കാം.
ഓക്കെ ഗൈസ്, നമ്മൾ വെള്ളരിമേട് വാട്ടർഫോൾസിലെത്തിയിരിക്കുന്നു. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. വെള്ളച്ചാട്ടം ഒരു രക്ഷയില്ല. ഓക്കെ ഗൈസ്, ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്തിട്ടാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും ഗൈസ്.